ഫ്രണ്ട്സ്, സംഗീത ഇൻഡോർ പ്ലാന്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഹാങ്ങിങ് ബൊഗൈൻവില്ലയാണ്. നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ വെരിക്കേറ്റഡ് ലീഫാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ്. പർപ്പിൾ കളറിലുള്ള ഒരു ഫ്ലവറാണ്. ഈ ഒരു പ്ലാന്റ് സെയിം പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റിന് നിങ്ങൾക്ക് വരുന്ന റേറ്റ് 300 രൂപയാണ്. 300 രൂപയാണ് നമ്മൾക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. പെറ്റ്സ് വണ്ടി വഴിയോ അല്ലെങ്കിൽ നമ്മൾ DTDC വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ഏറ്റവും ബെറ്റർ പെറ്റ്സ് വണ്ടിയാണ്. ഞാൻ DTDC വഴിയും നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നതാണ്. അപ്പോൾ 300 റുപ്പീസാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, താങ്ക് യു.